ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു ട്രാവൽ ടു ബിസിനസ്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കാൻ പോകുന്നത് ബ്രോയിലർ ചിക്കൻ ഫാമിനെ കുറിച്ചാണ്. ബ്രോയിലർ ചിക്കൻ ഫാം എങ്ങനെ തുടങ്ങാം, എത്ര ചിലവ് വരും, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. ആദ്യമായി ഞാൻ പറയട്ടെ, ബ്രോയിലർ ചിക്കൻ ഫാം തീർച്ചയായും ഒരു കർഷക രീതിയിൽ കാണാൻ പറ്റൂ. വലിയൊരു ബിസിനസ് രംഗമായിട്ടൊന്നും ഇതിനാരും കാണരുത്. അപ്പോൾ തീർച്ചയായും ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും. ആദ്യമായി നമ്മൾ ഒരു അനുയോജ്യമായ സ്ഥലമാണ് കണ്ടെത്തേണ്ടത്. ബ്രോയിലർ ചിക്കൻ ഫാം തുടങ്ങാൻ വേണ്ടി അതിന് അനുയോജ്യമായ ഒരു സ്ഥലം കണ്ടെത്തണം. സ്ഥലം കണ്ടെത്തുമ്പോൾ നമ്മൾ ഒത്തിരി കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതിൽ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഞാൻ പറയാം. നമ്മുടെ കണ്ടെത്തിയ സ്ഥലം അത് 100 മീറ്റർ ചുറ്ററിവിലൊന്നും വീടുകൾ അല്ലെങ്കിൽ വാസസ്ഥലം ജനവാസമൊന്നും ഉണ്ടാവാത്ത സ്ഥലമായിരിക്കണം. തീർച്ചയായും അതാണ് നമുക്ക് നല്ലത്. നമ്മുടെ ഫാമിന് ഭാവിയിലും വളരെയധികം ഉപകാരപ്പെടും. അത് ലൈസൻസ് കിട്ടുന്നതിന് വേണ്ടി 20 മീറ്ററിൻ്റെ ഉള്ളിൽ ആണ് അതിൻ്റെ പരിധി. പക്ഷേ നമ്മൾ സെലക്ട് ചെയ്യുമ്പോൾ ഏറ്റവും നല്ലത് 100 മീറ്ററെങ്കിലും ജനവാസമില്ലാത്തൊരു സ്ഥലം കണ്ടെത്തുക എന്നുള്ളതാണ്. അത് ഭാവിയിലും നമുക്ക് അയൽവാസികളെ ബുദ്ധിമുട്ടിക്കാതെ നമുക്ക് ഫാം നടത്തിക്കൊണ്ട് പോകാൻ സാധിക്കും എന്നതാണ് അതിൻ്റെ പ്രധാന കാരണം. പിന്നെ നമുക്ക് വെള്ളം ലഭിക്കുന്നൊരു സ്ഥലമായിരിക്കും നമ്മൾ കണ്ടെത്തേണ്ടത്. അത് നിർബന്ധമാണ്. വെള്ളമില്ലാതെ ഒരിക്കലും ഒരു ഫാം നടത്താൻ സാധിക്കില്ല. അതുകൊണ്ട് വെള്ളം ലഭിക്കുന്ന സ്ഥലം മാത്രം അതിനു വേണ്ടി തിരഞ്ഞെടുക്കുക. പിന്നെ ചൂട് കുറഞ്ഞ സ്ഥലം, അതായത് മരങ്ങൾക്കിടയിൽ തണലുള്ള സ്ഥലമാണ് ഏറ്റവും നല്ലത്. അത് കോഴികളുടെ വളർച്ചയ്ക്കും കോഴികൾക്ക് നല്ല ആരോഗ്യം ലഭിക്കുന്നതിനും വേണ്ടി ഏറ്റവും നല്ലത് ചൂട് കുറഞ്ഞ സ്ഥലം കണ്ടെത്തുക എന്നാണ്. ചൂട് കുറഞ്ഞ സ്ഥലം, പറമ്പുകൾ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അത്തരം സ്ഥലം കണ്ടെത്തിയാൽ മതി. പാടത്ത് ഒഴിഞ്ഞ പ്രദേശങ്ങൾ, അതൊക്കെ കൂടുതൽ ചൂടുള്ള പ്രദേശങ്ങളാണ്. അത്തരം സ്ഥലങ്ങൾ ഒഴിവാക്കുക. നല്ല ചൂടുള്ള സ്ഥലം കണ്ടെത്തുക. പിന്നെ വൈദ്യുതി ഉള്ള സ്ഥലം തന്നെ കണ്ടെത്തണം. വൈദ്യുതി ലൈന് പോകുന്ന കറണ്ട് നമുക്ക് എടുക്കാൻ കഴിയുന്ന സ്ഥലം തന്നെ ആവാം. അത് നിർബന്ധമുള്ളൊരു കാര്യമാണ് വൈദ്യുതി. അത് വൈദ്യുതി ലഭിക്കാത്തൊരു സ്ഥലത്ത് പോയിട്ട് തുടങ്ങി കഴിഞ്ഞാൽ നമുക്ക് അത് ഒന്നിനും പറ്റാത്തൊരു ആയിപ്പോവും. അപ്പോൾ വൈദ്യുതിയുള്ള സ്ഥലം തന്നെ കണ്ടെത്തുക. പിന്നെ വാഹന സൗകര്യം എന്ന് പറഞ്ഞാൽ റോഡ് വളരെ നിർബന്ധമാണ്. ചെറുതും വലുതുമായ ഒത്തിരി വാഹനങ്ങൾ നമ്മുടെ ഫാമിലേക്ക് വരാനുണ്ടാവും. തീറ്റ കൊണ്ടുവരാൻ, കോഴി പിടിച്ചു പോകാൻ, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ വാഹന സൗകര്യം നിർബന്ധമാണ്. വാഹനം വലുതും ചെറുതും ഒക്കെ വരുന്ന റോഡ് തന്നെ വേണം. അത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. പിന്നെ നമ്മൾ ഫാം നിർമ്മിക്കുമ്പോൾ നമ്മൾ കുറച്ച് അധികം സ്ഥലം ഉണ്ടാകുന്നതാണ്. നമ്മളൊരു 1000 സ്ക്വയർ ഫീറ്റ് ഫാം നിർമ്മിക്കുമ്പോൾ കറക്റ്റ് 1500 സ്ക്വയർ ഫീറ്റുള്ള സ്ഥലത്ത് കൊണ്ടുപോയിട്ട് ഒന്നും നിർമ്മിക്കരുത്. ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. നമുക്ക് കുറച്ച് അധികം സ്ഥലം ഉണ്ടെങ്കിൽ മാത്രം ഫാമിന് ഷെഡ് കെട്ടാൻ പാടുള്ളൂ. അത് ഏറ്റവും നല്ലതാണ്. ഭാവിയിൽ നമുക്ക് വളരെയധികം ഉപകാരപ്പെടും. പിന്നെ ആദ്യമായിട്ട് നമ്മൾ സ്ഥലമൊക്കെ കണ്ടെത്തി കഴിഞ്ഞാൽ ആ സ്ഥലത്തൊരു മാലിന്യ സംസ്കരണമാണ് നമ്മുടെ രണ്ടാമത്തെ പരിപാടി. മാലിന്യ സംസ്കരിക്കാനുള്ള ഒരു ബയോഗ്യാസ് നിർമ്മിക്കുക. ബയോഗ്യാസ് പ്ലാന്റ് അല്ല, 1000 കോഴിക്കൊന്നും ബയോഗ്യാസ് പ്ലാന്റിൻ്റെ ആവശ്യമില്ല. 5000 കോഴിക്ക് മുകളിലൊക്കെ ആണെങ്കിൽ നിർബന്ധമായിട്ടും ബയോഗ്യാസ് പ്ലാന്റാണ് നല്ലത്. അത് നമുക്ക് ഗ്യാസിന് ഉപയോഗിക്കാം. പിന്നെ അത് മാത്രമല്ല, അത്രയും കോഴികൾ വളർത്തുമ്പോൾ ഒരുപാട് ചാവലും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരും. ഏറ്റവും നല്ല ബയോഗ്യാസാണ്. അല്ലെങ്കിൽ ഒരു ചെറിയ കോഴി ഉണ്ടാക്കിയാൽ മതി. പിന്നെ മൂന്നാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഫാമിനുള്ള ലൈസൻസുകളൊക്കെ ശരിയാക്കുക. പഞ്ചായത്ത് തലത്തിലുള്ള ലൈസൻസുകൾ കാര്യങ്ങളൊക്കെ ശരിയാക്കുക. ആദ്യം ലൈസൻസിന് ഇറങ്ങുമ്പോൾ നമ്മൾ അയൽവാസികളുടെ ചുറ്റിനുള്ള വീടുകൾ 100 മീറ്റർ അപ്പുറത്താണെങ്കിലും അവരുടെയൊക്കെ സമ്മതം നമ്മൾ വാങ്ങുക. പിന്നെ നല്ലൊരു എഞ്ചിനീയറെ കൊണ്ട് മൊത്തത്തിലുള്ളൊരു സൈറ്റ് മാപ്പ് ഉണ്ടാക്കണം. സൈറ്റ് മാപ്പ് എന്ന് പറഞ്ഞാൽ ആ വീടുകൾ എവിടെയൊക്കെയാണ് വീടുകൾ ഉൾപ്പെടുന്നത്, പിന്നെ നമ്മൾ ഫാം എങ്ങനെയാണ് രൂപകൽപ്പന ചെയ്യുന്നത്, അപ്പോൾ അതിലൊക്കെ ആ സൈറ്റ് മാപ്പ് വേണം. പിന്നെ അടുത്ത് നമുക്ക് ഷെഡ് നിർമ്മാണത്തിലേക്ക് കടക്കാം. ഷെഡ് നിർമ്മാണമാണ് പിന്നെയുള്ള നമ്മുടെ സ്റ്റെപ്പ്. ഷെഡ് നിർമ്മാണത്തിൽ പ്രധാനമായിട്ട് നമുക്ക് ശ്രദ്ധിക്കേണ്ടത്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 1000 കോഴി ആണെങ്കിൽ നമ്മൾ വളർത്തുന്നുണ്ടെങ്കിൽ ഒരു 1100 സ്ക്വയർ ഫീറ്റോളമുള്ള ഷെഡാണ് നമുക്ക് വേണ്ടത്. കാരണം അതിൽ തീറ്റപാത്രവും വെള്ളപാത്രവും ഒക്കെ വെച്ച് പിന്നെ തീറ്റ ഇറക്കി വെക്കുന്ന സ്ഥലം അങ്ങനെ ഒക്കെ പാടെ പോയുമ്പോൾ ഒരു 100 സ്ക്വയർ ഫീറ്റ് സ്ഥലം അതിന് ഏറെ കാണണം. ഒരു കോഴിക്ക് 1 സ്ക്വയർ ഫീറ്റാണ് നമ്മുടെ ബ്രോയിലർ കോഴിയുടെ കണക്ക്.
അത് വളർച്ചയ്ക്കും ഒക്കെ നിർബന്ധമാണ്. കോഴിക്ക് നല്ല വെയിറ്റ് കിട്ടാനൊക്കെ നല്ല നിർബന്ധമാണ്. അപ്പോൾ ഒരു കോഴിക്ക് ഒരു സ്ക്വയർ ഫീറ്റ് എന്നുള്ള നിലയ്ക്ക് വരുമ്പോൾ 1000 കോഴിക്ക് നമുക്ക് 1100 സ്ക്വയർ ഫീറ്റുള്ള ഷെഡെങ്കിലും വേണം. അതിൽ കൂടാം, അത് കുഴപ്പമില്ല, അതെങ്കിലും വേണം. പിന്നെ നമ്മൾ മണ്ണിൽ നിന്ന് നേരെ ഉണ്ടാക്കുന്നതിന് പകരം ഒരു കല്ലെങ്കിലും ഉയർത്തിയിട്ട് തറയിട്ട് ഉയർത്തി അതിൽ ഉണ്ടാക്കുകയാണ് നല്ലത്. കാരണം വലിയ മഴയൊക്കെ വരുമ്പോൾ നല്ല ഫ്ലോയിൽ വെള്ളം ഒക്കെ അകത്ത് കയറാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ അത് വളരെ ബുദ്ധിമുട്ടായി മാറും കോഴികൾക്കും നമുക്കും ഒക്കെ. അപ്പോൾ അത് ഒഴിവാക്കാനാണ് അങ്ങനെ ചെയ്യുന്നത്. പിന്നെ നമ്മളൊരു ഫാമിൻ്റെ അടുത്തൊരു ഗോഡൗൺ പോലെ ഒരു സ്റ്റോറേജ് ഉണ്ടാക്കി വെക്കണം. സ്റ്റോറേജ് റൂം നമ്മുടെ തീറ്റപാത്രങ്ങളും ഇതൊക്കെ എക്സ്ട്രാ വരുന്ന പാത്രങ്ങളൊക്കെ വെക്കാനും മരുന്നുകൾ കാര്യങ്ങളൊക്കെ വെക്കാനും നമ്മളുടെ എക്യുപ്മെൻറ്റ്സ് ആയുധങ്ങളും കാര്യങ്ങളൊക്കെ വെക്കാനൊക്കെ ഒരു സ്റ്റോറേജ് വേണം. പിന്നെ അടുത്തത് നമ്മൾ തറയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ തറ ഒരു കട്ട മാത്രം ഉയർത്താം. തറയിൽ നിന്ന് ഒരു കട്ട മാത്രം ഉയർത്തിയാൽ മതി. അത് കാരണം നമുക്ക് ഏറ്റവും കൂടുതൽ ബ്രോയിലർ കോഴി ഫാമെന്നല്ല, എല്ലാ കോഴി ഫാമിലും അല്ലെങ്കിൽ എന്ത് പക്ഷി എയർ സർക്കുലേഷനാണ് വേണ്ടത്. വളർച്ച കിട്ടാൻ വേണ്ടി എയർ സർക്കുലേഷൻ നടക്കണം. അപ്പോൾ ഒരു കട്ട മാത്രം ഉയർത്തിയാൽ മതി. കോഴിയുടെ നെഞ്ചിലേക്ക് കാറ്റ് വരുന്ന രൂപത്തിലായിരിക്കണം നമ്മുടെ ഫാമിൻ്റെ ഡിസൈന്. അപ്പോൾ അങ്ങനെ ചെയ്യുക. അതിന് മുകളിൽ നമുക്ക് നെറ്റോ നെറ്റോ അല്ലെങ്കിൽ നെറ്റ് ഉപയോഗിക്കാം. മൊത്തത്തിൽ വേണമെങ്കിൽ മൊത്തത്തിൽ ഉപയോഗിക്കാം. പകുതി നെറ്റും ബാക്കിയുള്ളത് വലയും ആണെങ്കിൽ അങ്ങനെയും ഉപയോഗിക്കാം. അത് നമ്മുടെ ചിലവുകൾ എങ്ങനെ ചുരുക്കണോ അങ്ങനെ ചെയ്യാം. പകുതി നെറ്റും പകുതി വലയാവും, ചിലവ് കുറവ്. പിന്നെ നമ്മൾ റൂഫ് ഇടുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ചൂട് കുറച്ച് കുറഞ്ഞ തരത്തിലുള്ള സീറ്റുകൾ ഏതാണെന്ന് നോക്കുക, അത് ഇടുക. കാരണം ചൂട് കൂടുന്ന നേരത്തെ പറഞ്ഞാൽ ചൂട് കൂടിയാൽ ഏറ്റവും കൂടുതൽ കോഴികൾ ചാവാനും അതുപോലെ കോഴികൾ വളർച്ച കുറയാനൊക്കെ നല്ല സാധ്യതയുണ്ട്. അപ്പോൾ ചൂട് കുറഞ്ഞ സീറ്റ് പല ഫാമുകളിലും അന്വേഷിച്ച് ഫാമുകളുടെ അഭിപ്രായത്തിനനുസരിച്ച് ചെയ്യുക. പലതരത്തിലുള്ള സീറ്റുകളുണ്ട് മാർക്കറ്റിൽ. അതിലേറ്റവും കുറഞ്ഞ ചൂട് കുറവുള്ള, പിന്നെ ചൂട് കുറക്കാൻ വേണ്ടി നമ്മൾ സീറ്റിൻ്റെ അടിയിൽ ഓല കൊണ്ട് തടുക്കുണ്ടാക്കി അത് ഇടുന്നൊക്കെ ഉണ്ട്, സീലിംഗ് പോലെ ചെയ്യുന്നൊക്കെ ഉണ്ട്. അതൊക്കെ 2ാം പണിയാണ്. അപ്പോൾ അതിന് എന്തെങ്കിലും ഭാഗമുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. നമുക്ക് ഷെഡ് നിർമ്മാണം ഏകദേശം എത്ര ചിലവുകൾ വരും നോക്കാം. ഷെഡ് നിർമ്മാണത്തിന് 1100 സ്ക്വയർ ഫീറ്റിൻ്റെ ഷെഡിൻ്റെ ചിലവുകളാണ് ഞാൻ ഇപ്പോൾ ഇവിടെ ഉദ്ദേശിക്കുന്നത്. അത് ഒരു തറ ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു 400 കല്ലോളം വേണ്ടി വരും. 400 കല്ല് നമ്മൾ 30 രൂപയാണ് മാർക്കറ്റിൽ ഏകദേശം ഒരുവിധം. ഞാനൊരു റേഞ്ച് കൂട്ടാണ്, പല സ്ഥലത്ത് പല റേറ്റ് ഉണ്ടാവും. നമുക്ക് ഫ്രഷ് കല്ല് നല്ല കല്ല് തന്നെ വേണമെന്നൊന്നുമില്ല. ഫാമിൻ്റെ തറക്ക് അത്ര വലിയ ഭാരം വരുന്നതൊന്നുമില്ല. അപ്പോൾ കുറഞ്ഞ സെക്കൻഡ് ഹാൻഡ് കല്ലിട്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ അങ്ങനെ ചെയ്താൽ മതി. ഒരു നിർബന്ധമില്ല വലിയ വിലക്കുള്ള കല്ല്. ഏതായാലും ഞാനിപ്പോൾ ഇവിടെ ഒരു 30 രൂപ കൂട്ടിയിട്ടുണ്ട്. 12,000 രൂപ അതിന് വരും. പിന്നെ എംസാൻഡ് സിമെൻറ്റ് മെറ്റീരിയൽ അങ്ങനെയുള്ളതൊക്കെ പാടെ ഒരു 6,000 രൂപയുടെ സാധനം മതിയാവും. പിന്നെ നമ്മൾ ഒരു കട്ട ഉയർത്തിയിട്ടുണ്ടല്ലോ തറ, അപ്പോൾ അതിലേക്ക് ഒരു 2 ലോഡ് മണ്ണടിക്കേണ്ടി വരും. 1500 രൂപ അതിന് കൂട്ടിയിട്ടുണ്ട്. പിന്നെ തറൻ്റെ മുകളിലേക്ക് ഒരു വരിയും കൂടെ പടുക്കണം എന്ന് പറഞ്ഞു. അത് ഞാൻ ഓളോ ബ്രിക്സ് അങ്ങനെ ഏതായിട്ടും പടുക്കാം. ഓളോ ബ്രിക്സോ നമുക്ക് വേറെ സിമെൻറ്റ് കട്ട എന്തായിട്ടും പടുക്കാം. 120 കല്ലെങ്കിലും വേണ്ടി വരും. മൊത്തം ചുറ്റളവ് 45 മീറ്ററോളം വരും നമുക്ക്. അപ്പോൾ 120 കല്ലെങ്കിലും വേണ്ടി വരും. അത് ഒരു 30 വെച്ചിട്ട് ഞാൻ കൂട്ടുന്നത്. അതും പല റേറ്റിലാവും വരിക. 3600 അതിന് വരും. പിന്നെ നമുക്ക് പണി വരുന്നത് തറ കീറി തറ കീറുക എന്നുള്ളതാണ്. അത് ഒരു ദിവസത്തെ ഒരു പണി. ഒരു പണിക്കാരന് മര്യാദക്കുള്ള ഒരു പണിക്കാരന് ഒരു ദിവസം കൊണ്ട് തീർക്കാനുള്ളൂ. 800 രൂപ അതിന് വരും. പിന്നെ പടവ് 2 ദിവസത്തെ ഒരു പണി ഉണ്ടാവുള്ളൂ. തറയൊക്കെ അങ്ങനെ ഇട്ട് പിന്നെ അതിൻ്റെ മേലെ ഒരു പടവും കൂടി പടുക്കാനുണ്ട്. ഒരു പോയൊരു 3 ദിവസം, അതിന് 2 ദിവസം കൂട്ടുന്നുള്ളൂ. 2000 രൂപ അതിന് കൂട്ടാം. പിന്നെ തറയിലേക്ക് മണ്ണ് നിറക്കാൻ അതുപോലെ തന്നെ അതൊന്ന് അമർത്തി സെറ്റാക്കി വെക്കുക. നന്നായിട്ട് സെറ്റാക്കി വെക്കുക. അതിന് 2 ദിവസത്തെ പണി വരും. 2 ദിവസത്തല്ല, 2 ആളുടെ പണി വരും. 2000 രൂപ അതിന് കൂട്ടാം. പിന്നെ തറയിൽ നമ്മൾ ആദ്യം നമ്മൾ സീറ്റ് വർക്ക് ചെയ്യുന്നതിനുള്ള ഇൻഡസ്ട്രിയൽ വർക്ക് ചെയ്യുന്നതിനുള്ള കോൺക്രീറ്റ് കാലുകളല്ല കോൺക്രീറ്റ് കാല് വേണമെങ്കിൽ കോൺക്രീറ്റ് കാല് ചെയ്യാം. അല്ലെങ്കിൽ GI കമ്പികൾ ആദ്യം കോൺക്രീറ്റ് ചെയ്ത് വെക്കണം. അത് തറ പണി
പണിയുമ്പോൾ തന്നെ അതിനുള്ള ഗ്യാപ്പ് ഇട്ടിട്ട് അതിൽ ചെയ്ത് വെക്കണം. ആദ്യം സ്ട്രക്ചറൊക്കെ ക്ലിയർ ചെയ്ത് ഉണ്ടാക്കിയിട്ട് ചെയ്യാം. അപ്പോൾ ഇങ്ങനെ നമ്മൾ തറ മാത്രം പണി കഴിയുമ്പോഴേക്കും നമുക്ക് 28,700 രൂപ ചിലവ് വരും. അതിലിപ്പോൾ ഈ കമ്പി ഞാൻ കൂട്ടിയിട്ടില്ല, കമ്പി അടുത്ത സെക്ഷനിലാണ് ഞാൻ കൂട്ടുന്നത് സ്ട്രക്ചർ ഉണ്ടാക്കുമ്പോൾ. ഇതിപ്പോൾ ഈ തറയുടെ മാത്രം പണി, തറക്കല്ല്, മണ്ണ്, തറ പണിക്കൂലി ഒക്കെ പാടെ ഒരു 28,500 നമുക്ക് ചിലവ് വരും. അടുത്തായിട്ട് നമുക്ക് ഇനി സ്ട്രക്ചറാണ് ഉണ്ടാക്കാനുള്ളത്. ഫാമിൻ്റെ ഒരു മേൽക്കൂരക്കുള്ളതും സൈഡൊക്കെ ഉള്ള ഇൻഡസ്ട്രിയൽ വർക്കുകൾ. അത് നമ്മൾ GI പൈപ്പാണ് ഉപയോഗിക്കാൻ നിങ്ങളോട് പറയുന്നത്. കാരണം കുറച്ച് ലൈഫ് കിട്ടാൻ നല്ലതാണ്, തുരുമ്പ് പിടിക്കാതെ എടുക്കും. അതിൽ 450 കിലോളം നമുക്ക് വേണ്ടി വരും. വേണമെങ്കിൽ ഈ സാധനം പെയിൻറ്റും അടിക്കാം, പെയിൻറ്റ് അടിച്ചിട്ട് വെച്ചാൽ ഒന്നുകൂടി ലൈഫ് കിട്ടും. അപ്പോൾ 450 കിലോ ഈ കമ്പിക്ക് നമുക്ക് മാർക്കറ്റിൽ 62-63 ഒക്കെ ഉണ്ട്, പല റേറ്റ് ഉണ്ട്. നമ്മൾ എല്ലായിടത്തും അന്വേഷിക്കുക സാധനം വാങ്ങുമ്പോൾ. പല കടകളുണ്ട്, നമുക്ക് കുറവുള്ള കടകളിൽ നിന്ന് നമ്മൾ വാങ്ങാം. സാധനം നല്ലതല്ലേ നോക്കാം, SI മുദ്രയുള്ള നല്ല GI പൈപ്പുകളല്ലേ നോക്കാം. അപ്പോൾ 450 കിലോ വേണം. 27,900 വരും നമുക്ക് 450 കിലോ കമ്പി വാങ്ങുമ്പോഴേക്കും. പിന്നെ റൂഫിലേക്കുള്ള സീറ്റ്, അത് ഞാൻ പറഞ്ഞ പോലെ ചൂട് പറഞ്ഞാൽ നല്ലത്. ഏതായാലും ഞാനിപ്പോൾ ഇവിടെ കൂട്ടുന്നത് ട്രാഫോൾഡിൻ്റെ ഒരു സീറ്റാണ്. ട്രാഫോൾഡ് ഷീറ്റ് അത് 12 മീറ്ററുള്ള 38 പീസെങ്കിലും വേണ്ടി വരും. കാരണം നമ്മൾ മൊത്തം മേൽക്കൂരയിൽ നമുക്ക് കുറച്ച് സ്ക്വയർ ഫീറ്റ് കൂടും, അതായത് 1300 വരും. കാരണം അത് 1 മീറ്ററെങ്കിലും പുറത്തേക്ക് അങ്ങോട്ടും എല്ലാം 4 ഭാഗത്തേക്കും ഇറങ്ങി നിൽക്കണം. മഴവെള്ളം പുറത്തേക്ക് കൂടും, ഒരു കാരണവശാലും അകത്തേക്ക് വരാത്ത രീതിയിലാവും അത് ചെയ്യാം. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഒരു 38 സീറ്റെങ്കിൽ ഈ പറഞ്ഞ അളവിൽ വേണ്ടി വരും. അങ്ങനെ ആകുമ്പോൾ 31,350 വരും. പിന്നെ ഇത് തകരത്തിൻ്റെ സീറ്റാണെങ്കിൽ ഇതിൻ്റെ പകുതി റേറ്റിൽ നമുക്ക് ചെയ്യാം കേട്ടോ. തകരത്തിൻ്റെ സീറ്റ് വില കുറവാണ്, പക്ഷേ ഈ ലൈഫ് കുറച്ച് കുറയും. എന്നാലും അത് കുഴപ്പമില്ല, പലരും അങ്ങനെയാണ് ചെയ്യുന്നത്. അതൊക്കെ നമ്മളെ ഇഷ്ടത്തിന് നമ്മൾ ചെയ്യാം, അതനുസരിച്ചപ്പോൾ മാറ്റം വരും. പിന്നെ റിഡ്ജസ് എന്ന് പറഞ്ഞാൽ ഈ റൂഫിൻ്റെ മേൽക്കൂര കോർണറിലുണ്ടാകുന്ന ഒരു ഗ്യാപ്പില്ല, അത് നമ്മൾ ഈ പാത്തി എന്നൊക്കെ പറയും. ആ പാത്തി ഇട്ട് കൊടുക്കുന്ന സാധനത്തിനാണ് റിഡ്ജസ് എന്ന് പറയുന്നത്. അത് 8 വേണ്ടി വരും. 210 രൂപേൻ്റെയാണ്. 1,650 രൂപ അതിന് വരും. പിന്നെ നമ്മളെ ഫാമിൻ്റെ പണിക്കൂലി അത് 15 സ്ക്വയർ ഫീറ്റിന് 15 എന്നുള്ള നിലക്കാണ് നമ്മൾ ചെയ്യുന്നത്. അത് 1,100 രൂപ നമുക്ക് 1,100 സ്ക്വയർ ഫീറ്റിന് 15 രൂപ വെച്ച് കൂട്ടുമ്പോൾ 16,500 വരും. 16,500 എന്ന് പറയുമ്പോൾ 16,500 അതിന് വരും. അപ്പോൾ പല സ്ഥലത്ത് പല റേറ്റ് കാരണം 13 രൂപ മുതൽ ചെയ്ത് കൊടുക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ അത് നമ്മളെല്ലാം അന്വേഷിച്ചിട്ട് അതിനനുസരിച്ച് ചെയ്യാം. ഒരിക്കലും ആരോട് അന്വേഷിക്കാതെ നമ്മൾ പെട്ടെന്ന് ഒരാളോട് ഏൽപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. എല്ലാവരോടും ചോദിച്ചിട്ട് വില എവിടെയാണോ കുറവ്, റേറ്റ് കുറഞ്ഞ സ്ഥലത്ത് പോയി ചെയ്യാം. അങ്ങനെ ഇപ്പോൾ ഇത് മൊത്തത്തിൽ സ്ട്രക്ചർ കംപ്ലീറ്റ് ചെയ്യാൻ, റൂഫും ഇതിൻ്റെ സ്ട്രക്ചറും കൂടെ കംപ്ലീറ്റ് ചെയ്യാൻ നമുക്ക് 77,430 രൂപ ചിലവ് വരും. അങ്ങനെ ഇപ്പോൾ തറയും ഇതും കൂടെ ആയപ്പോൾ നമുക്ക് 1,06,130 രൂപ ചിലവ് വന്നു. ഇപ്പോൾ 1,06,130 രൂപയ്ക്ക് നമുക്ക് എന്ത് ആയിട്ടുള്ളൂ? തറയും അതിൻ്റെ സ്ട്രക്ചറും അതിൻ്റെ മേൽക്കൂരയും ആയി. ഇനി നമുക്ക് സൈഡുണ്ട്, അതിലേക്കുള്ള ഉള്ളിലേക്കുള്ള സാധനങ്ങളുണ്ട്. അപ്പോൾ നമുക്ക് സൈഡിലേക്ക് ഉള്ള കാര്യങ്ങളൊന്ന് നോക്കാം. ഇനി സൈഡിലേക്ക് എന്തൊക്കെ വേണം, അതിനെന്തൊക്കെ ചിലവ് വരും എന്നുള്ളത് നോക്കാം. സൈഡ് ഞാൻ പറഞ്ഞ പോലെ നമുക്ക് ഇങ്ങനെ ചെയ്യാം. പകുതി നമുക്ക് നെറ്റും പകുതി വലയായിട്ട് ചെയ്യാം. അതായിരിക്കും കുറച്ചുകൂടി എക്സ്പെൻസ് കുറക്കാൻ നല്ലത്. ഏതായാലും അതൊക്കെ നമുക്ക് ഇഷ്ടമുള്ളതനുസരിച്ച് ചെയ്യാം. ഞാനിപ്പോൾ പകുതി നെറ്റ് ആണെങ്കിൽ GI നെറ്റിൽ 4 റോളോളം വേണ്ടി വരും. 4 റോൾ എന്ന് പറഞ്ഞാൽ ഒരു റോള് 15 മീറ്റർ ഉണ്ടാവും. ഏകദേശം നമുക്ക് 50 മീറ്ററൊക്കെ മതിയാവും. പക്ഷേ നമുക്ക് കുറച്ച് എക്സ്ട്രാ കാണണം, കറക്റ്റായിട്ടൊന്നും വാങ്ങണ്ട. ഏതായാലും 4 റോള് വാങ്ങാം. 4 റോള് വാങ്ങിക്കഴിഞ്ഞാൽ 2,000 രൂപ 1,750 മുതൽ സാധനം GI നെറ്റ് ഉണ്ട്. കുറച്ചുകൂടി ക്വാളിറ്റി ഉള്ള സാധനം വാങ്ങുക. അതും നമുക്ക് ലോങ് ആയിട്ട് ഉപയോഗിക്കാനുള്ള സാധനമാണെന്ന് മനസ്സിലാക്കുക. ഇടയ്ക്കിടയ്ക്ക് ഇത് മാറ്റലാണ് ഭയങ്കര ചൊറ. ആദ്യം ചെയ്യുമ്പോൾ തന്നെ നല്ല രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ വലിയ പ്രശ്നമില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ 2,000 റേഞ്ചിലുള്ള സാധനം നോക്കുക. 2,000 റേഞ്ചിൽ 4 റോള് വേണ്ടി വരുമ്പോൾ 8,000 രൂപ വരും. പിന്നെ അതിന് മുകളിലുള്ള
വല, അതിന് മുകളിൽ ബാക്കിയുള്ള ഗ്യാപ്പും വല കൊണ്ടാണ് നമ്മൾ ചെയ്യുന്നത്. വല കൊണ്ട് ചെയ്യുകയാണെങ്കിൽ വല വളരെ കുറവാണ് റേറ്റ്. 30 രൂപയ്ക്ക് വല കിട്ടും മാർക്കറ്റിൽ. പിന്നെ വേറെ വലകളുണ്ട്, കൂടിയ വലകളൊക്കെ ഉണ്ട്. നമുക്കിഷ്ടമുള്ള വല ചെയ്യാം. വലയിൽ ആരും കൊത്തിയ കീറാത്ത കാക്കകൾ അങ്ങനെയുള്ള ജന്തുക്കളൊന്നും കൊത്തിയ കീറാത്തൊരു വല ആയാൽ മതി. അത് കുറച്ചൊക്കെ ലൈഫുള്ള പെട്ടെന്ന് വരുമ്പാത്തൊരു വല. അത് 50 മീറ്റർ വേണ്ടി വരും. 50 മീറ്ററിന് 1500 രൂപ. പിന്നെ നമ്മുടെ മഞ്ഞുകാലത്ത് അതുപോലെ കൂടുതൽ ചെറിയ കുട്ടികൾക്ക് എന്തായാലും ഇറക്കും. ഫസ്റ്റ് ടൈമിൽ 10 ദിവസമൊക്കെ നമ്മൾ സൈഡിൽ മറക്കാറുണ്ട് നെറ്റിൻ്റെ ആ ഭാഗമൊക്കെ. അതിന് നമ്മുടെ അഗ്രോ സൈഡ് നെറ്റാണ് ഉപയോഗിക്കുന്നത്. അതിൽ 50 മീറ്റർ വേണ്ടി വരും. 1250 രൂപ അതിന് വേണ്ടി വരും. പിന്നെ ഇതിൻ്റെ ഫിറ്റിങ്സിനുള്ള സാധനങ്ങൾ, കയറ്, അങ്ങനെയുള്ള നെറ്റ് കെട്ടാനാണെങ്കിൽ ആണി, മറ്റേ വാസർ ഇതൊക്കെ വേണം. അതൊക്കെ പാടെ 600 രൂപ മതിയാവും തോന്നുന്നു. അതിനനുസരിച്ച് എങ്ങനെ ആയാലും 1000 രൂപ മേലൊന്നും പോകില്ല, 600 രൂപ മതിയാവും. അപ്പോൾ 600 രൂപ അതിന് വേണ്ടി വരുന്ന കണക്ക് കൂട്ടുന്നു. അങ്ങനെ ഇപ്പോൾ നമ്മുടെ കൂടിൻ്റെ ഈ സൈഡിലേക്കുള്ള സാധനങ്ങളൊക്കെ ആയി. ഇനി നമുക്ക് അതിൻ്റെ പണിക്കൂലി നോക്കാം. ഇത് എത്ര പണിക്കൂലി വരുന്നുള്ളത്. അത് നെറ്റ് കെട്ടലാണ് ഏറ്റവും വലിയ പണി. അത് നെറ്റ് കെട്ടാനെന്ന് പറഞ്ഞാൽ ഒരു 2-3 ആളെങ്കിലും വേണം നെറ്റിൻ്റെ പണി എടുക്കുമ്പോൾ. അങ്ങനെ ഒരു 4 പണി കൂട്ടുക. 4 പണി ആകുമ്പോൾ പെട്ടെന്ന് പരിപാടി 4 പണി ഉണ്ടാകുമ്പോൾ 3200 രൂപയായി. 200 വെച്ചാണ് കൂട്ടുന്നത്. കുറച്ച് റിസ്ക്കുള്ള പണിയാണ്. കൈയൊക്കെ മുറിയാവാനും ഇതിനൊക്കെയുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ അത് 3200 രൂപ കൂട്ടുന്നുണ്ട്. പിന്നെ നെറ്റിൻ്റെ മുകളിൽ വല, അത് നമുക്ക് ചെയ്യാവുന്ന ഒരു കേസാണ്. വല കെട്ടൽ ഒരു 2 ദിവസത്തെ പണി, 2 ആളെ പണി ഉണ്ടാവും. ഇങ്ങനെ കെട്ടി ഒരു സ്ക്വയർ ഫീറ്റ് മൊത്തം ചുറ്റളവിൽ ഇങ്ങനെ കെട്ടി അടിയിലൊക്കെ കെട്ടി ഇതാക്കി വെക്കുന്നതിന് 2 ആളെ പണി ഉണ്ടാവും. ഇതിൽ 1600 രൂപ കൂട്ടാം. പിന്നെ മറ്റേ പച്ചമറ, അത് കെട്ടി വെക്കണം എല്ലായ്പ്പോഴും. അത് പിന്നെ ആവശ്യമില്ലെങ്കിൽ അത് മടക്കി വെക്കലാണ്. അതിന് ഒരു ദിവസത്തെ പണി 800 രൂപ കൂട്ടാം. അങ്ങനെ ഈ പണി കൂടിയും ഈ സാധനങ്ങളൊക്കെ പാടെ വാങ്ങുമ്പോൾ നമുക്ക് 16,980 രൂപ സൈഡിലേക്ക് ചിലവ് വരും. സൈഡിലേക്കുള്ള ചിലവും കൂടി വന്നപ്പോൾ നമുക്ക് 1,23,000 സംതിങ് ആയി. അപ്പോൾ ഏകദേശം ഇപ്പോൾ നമ്മളെ പരിപാടികളൊക്കെ സെറ്റായി, ഫാമായി. ഇനി നമുക്ക് ഉള്ളിൽ പ്ലംബിങ്ങും വയറിങ്ങും ഉണ്ട്. പ്ലംബിങ് എന്ന് പറഞ്ഞാൽ വയറിങ് പൈപ്പ്, അതുപോലെ പ്ലംബിങ് പൈപ്പ്, വയർ, CFL ബൾബ്, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ സാധനങ്ങൾ മെറ്റീരിയൽസൊക്കെ വാങ്ങുമ്പോൾ തന്നെ ഒരു 4000 രൂപ വില വരും. 4000 രൂപ ചിലപ്പോൾ മേലെ പോകും. 4000 രൂപ കൂട്ടാം. പിന്നെ അത് പണിക്കൂലിയൊന്നും കറക്റ്റായിട്ട് പറയാൻ പറ്റില്ല ഈ കാര്യത്തിൽ. കാരണം പല സ്ഥലത്തും പല ആളുകൾ പല റേറ്റാണ് വാങ്ങുക. അത് ചിലവിലൊക്കെ സ്ക്വയർ ഫീറ്റിനൊക്കെ വാങ്ങുക. അത് ഞാൻ ഏതായാലും ഒരു 900 വെച്ച് കൂട്ടി 6 പണി 5400 വരുന്നുണ്ട്. അപ്പോൾ അതും സാധനങ്ങളും കൂടി വാങ്ങുമ്പോൾ 9400 വരും. ടോട്ടൽ 1,34,000 രൂപയോളൊക്കെ നമുക്ക് ചിലവായി. ഇനി നമുക്ക് കൂടിൻ്റെ ഉള്ളിലേക്ക് സാധനങ്ങൾ, തീറ്റപ്പാത്രം, മറ്റേ വെള്ളപ്പാത്രം, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വാങ്ങാണ്ട് അത് നോക്കാം. വെള്ളപ്പാത്രം നമുക്കൊരു 20 വേണ്ടി വരും. കാരണം ഒരു 50 കോഴിക്ക് ഒരു പാത്രമാണ്. വെള്ളപ്പാത്രമായാലും തീറ്റപ്പാത്രമായാലും അതാണ് കണക്ക്. അത് വെള്ളപ്പാത്രം 200 രൂപയാണ് റേറ്റ് വരുന്നത്. 200 രൂപേൻ്റെ 20 വാങ്ങുമ്പോൾ 4000 രൂപ വരും. പിന്നെ വേറൊരു സാധനമുണ്ട്. ഇപ്പോൾ കോഴിയുടെ ചുണ്ട് കൊണ്ട് കൊത്തി കുടിക്കുന്ന ഒരു സിസ്റ്റം ഉണ്ട്. അത് കുറച്ചുകൂടി വില കൂടും എങ്കിലും പോലും അതാണ് നല്ലത്. പക്ഷേ എനിക്ക് അതിൻ്റെ റേറ്റ് കറക്റ്റ് കിട്ടിയിട്ടില്ല. അത് ചെയ്യുന്ന ആളെ കൊണ്ട് തന്നെ ചെയ്യിക്കണം. അത് ചെയ്യുകയാണെങ്കിൽ ഏറ്റവും നല്ലത് അതാണ്. പുതിയ ആളുകൾ എന്തായാലും അത് ചെയ്യാൻ ശ്രമിക്കുക. ഒരുപാട് റിസ്ക് കുറവാണ്. പിന്നെ തീറ്റപ്പാത്രം 150 രൂപ മുതൽ സാധനം ഉണ്ട്. അത് ഒരു 20 വേണം. അത് 3000 രൂപ വരും. പിന്നെ കയറ് 160 കിലോന് വരുന്നുണ്ട്. 160 മുകളിലേക്കാണ്. 160 താഴേക്കും ഉണ്ട്. 160 ഒരു ആവറേജാണ്. അത് നല്ലതാണ് നമുക്ക് കയറ്. ഈ തീറ്റപ്പാത്രവും വെള്ളപ്പാത്രമൊക്കെ കയറിലാണ് കെട്ടി തൂക്കുന്നത്. അപ്പോൾ അതിനാണ് കയറ് വേണ്ടത്. അപ്പോൾ 360 രൂപ അതിന് കൂട്ടുന്നുണ്ട്. പിന്നെ ഈ വെള്ളപ്പാത്രത്തിൻ്റെ ഒപ്പം കടകൾക്കാരന് കയറ് കൊടുക്കാറുണ്ട്. എങ്കിൽ പോലും നമ്മൾ 2 കിലോ വാങ്ങുന്ന ആവശ്യം എക്സ്ട്രാ ഇല്ല. കാരണം ഫാമിൽ ഒരുപാട് ആവശ്യം വരും കാര്യം. പിന്നെ അത് മാത്രമല്ല, ഞാൻ മറ്റേ വെള്ളപ്പാത്രത്തിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ വെള്ളപ്പാത്രം മറ്റേ സിസ്റ്റമാണെങ്കിൽ കയറിലൊന്നും ആവശ്യമില്ല. അത് അടിയിലൂടെ പമ്പിങ് ചെയ്ത് പോകുന്ന സിസ്റ്റമാണ്. ഞാൻ പറഞ്ഞല്ലോ, അത് ചെയ്യുന്ന ആളുകളെ കൊണ്ട് തന്നെ ചെയ്യിക്കണം. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ അത് ചെയ്യുന്ന ആളെ കൊണ്ട് തന്നെ ചെയ്യിക്കണം.
ഒരു കാരണവശാലും അത് അറിയാത്ത ആൾക്കാരെ കൊണ്ട് ചെയ്യിക്കരുത്. അതിൻ്റെ റേറ്റുകളൊക്കെ മാർക്കറ്റിൽ അന്വേഷിച്ച് അതും തന്നെ കുറഞ്ഞ രീതിയിൽ അത് ചെയ്ത് കൊടുക്കണമെന്നുണ്ടെങ്കിൽ അവരെ കൊണ്ട് ചെയ്യിക്കുക. നല്ല ക്വാളിറ്റിയിൽ തന്നെ ചെയ്യാം. അതുകൊണ്ട് ഒരുപാട് ലാഭമുണ്ട് നമുക്ക്. എന്താ വെച്ചാൽ ഈ വെള്ളം പാത്രമാകുമ്പോൾ ഈ കോഴികൾ തട്ടി മറിച്ച് അവിടെയൊക്കെ വൃത്തികേടാക്കാനും അതിനൊക്കെയുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ നമ്മൾക്ക് കൂടുതൽ പണി വരുവാണ്. പിന്നെ അത് മാത്രമല്ല വെള്ളപ്പാത്രം ഇടയ്ക്കിടയ്ക്ക് കഴുകി കൊടുക്കണം. ഒരു ദിവസം 2 നേരമൊക്കെ കഴുകി കൊടുക്കേണ്ടതുണ്ട് നല്ല പരിചരണത്തിന്. അപ്പോൾ അതൊക്കെ ഒഴിവായി കിട്ടും ഈ സംഭവമാണെങ്കിൽ. ചുണ്ടുകൊണ്ട് കൊത്തിയിട്ടാണ് അവർ വെള്ളം കുടിക്കുന്നത്. അത് വളരെ നല്ലൊരു സിസ്റ്റമാണ്. അത് തന്നെ ചെയ്യുക. അത് പക്ഷേ ചെയ്യുമ്പോൾ അന്വേഷിച്ചിട്ട് കുറഞ്ഞ രീതിയിൽ ചെയ്ത് കൊടുക്കുന്ന നല്ല ടീംസിന് കൊടുക്കുക. പിന്നെ നമുക്ക് ചെറിയ പാത്രം വലിയ പാത്രമൊക്കെ വേണം, തീറ്റപാത്രം. അത് ചെറിയ കുട്ടികളാകുമ്പോൾ തന്നെ വലിയ പാത്രത്തിലൊന്നും കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ അവർക്കാണ് ഈ ചെറിയ കുഞ്ഞുങ്ങൾക്ക് ചെറിയ പാത്രവും വലിയ പാത്രമാണ് വേണ്ടത്. ചെറിയ പാത്രവും വെള്ളത്തിൻ്റെയും ചെറിയ പാത്രവും തീറ്റയുടെ വേണം. അപ്പോൾ 10 വീതം മതിയാവും 1000 കോഴികൾക്ക്. 90 രൂപയാണ് അതിൻ്റെ റേറ്റ്. അപ്പോൾ 900 രൂപ ചെറിയ വെള്ളപ്പാത്രത്തിനും 900 രൂപ ചെറിയ തീറ്റപ്പാത്രത്തിനും വരും. അത് വാങ്ങി വെക്കണം, അത് വാങ്ങണം. പിന്നെ നമുക്കൊരു വലിയ പാത്രം വേണം. വലിയ പാത്രം അത് ഒരു 300 രൂപയൊക്കെ ഉണ്ടാവുള്ളൂ. അതൊന്ന് വേണം. വെള്ളം നിറച്ച് വെക്കാൻ പറ്റിയ സാധനം. പിന്നെ ബ്രൂഡറാണ് മെയിനായിട്ട് വേണ്ട സാധനം. ബ്രൂഡർ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ചെറിയ കുഞ്ഞുങ്ങളൊക്കെ ആകുമ്പോൾ ചൂടിൻ്റെ അടിയിലാണ് അവർ ഉണ്ടാവുക. അപ്പോൾ 500 വാട്ടിൻ്റെ ബൾബുള്ള ഒരു ബ്രൂഡർ 1500 രൂപയാണ്. അത് 2 വേണം, 3000 രൂപ. അതിപ്പോൾ ഗ്യാസിൻ്റെ ഇതൊക്കെ ഉണ്ട്, ഗ്യാസ് ബ്രൂഡറൊക്കെ ഉണ്ട്. അത് നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് വാങ്ങാം. പിന്നെ മണ്ണൊക്കെ അടിച്ചമർത്തി 1000 രൂപ ആവും. മണ്ണൊക്കെ അടിച്ചമർത്തി ഒന്ന് ക്ലിയർ ചെയ്ത് ഒന്നുകൂടി നൈസാക്കുക, അതായത് ഇളകി പോരാത്ത രൂപത്തിലാക്കുക. അപ്പോൾ അതിനായാലും 1000 രൂപ അതിന് ചിലവാകും. പിന്നെ എല്ലാം കൂടി ഒന്ന് സെറ്റാക്കി ഈ സാധനങ്ങളൊക്കെ കെട്ടി തൂക്കലും ഇതൊക്കെ പടം കഴിഞ്ഞാൽ നമുക്കൊരു 800 രൂപ ചിലവ് വരും. അപ്പോൾ ആ 800 2 പണി കൂട്ടാതെ ഈ കുട്ടികളെ കൊണ്ട് ചെയ്യിപ്പിച്ചാൽ മതി. 400 രൂപ കൊടുത്ത് 2 പണി അങ്ങനെ ചെയ്താൽ മതി. അപ്പോൾ ഈ പറഞ്ഞ സെറ്റിങ്സും കാര്യങ്ങളൊക്കെ പടം വരുമ്പോഴത്തേനും ഒരു 14,260 കൂടെ നമ്മൾ കയ്യിൽ ചിലവാകും. അപ്പോൾ 14,260 നമ്മളെ മുന്നത്തെ എക്സ്പെൻസുകളൊക്കെ പടം കൂട്ടുമ്പോൾ മൊത്തത്തിൽ ഇപ്പോൾ നമുക്ക് 1,46,250 രൂപ. 1000 കോഴി വളർത്തുന്ന ഒരു ഷെഡ് ഫുള്ള് പണി കഴിക്കുമ്പോഴേക്കും നമുക്കാവും. ഷെഡ് ആവശ്യമുള്ള സാധനങ്ങളും ആയിട്ടുള്ളൂ. ഇനിയിപ്പോൾ പുറത്ത് പൊതുവായിട്ടുള്ള കുറച്ച് സാധനങ്ങൾ കൂടി വാങ്ങാണ്ട് അതെന്തൊക്കെ നോക്കാം. സ്പ്രെയർ, അത് നമ്മളെ കോഴികൾ വരുന്നതിന് മുന്നേ പോയതിന് ശേഷമൊക്കെ മരുന്നടിക്കാനുണ്ട് പുറത്തൊക്കെ, ബാക്ടീരിയ അണിവ അതൊക്കെ കളയാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് 500 മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട്. ഞാൻ 500 രൂപേനെ കൂട്ടുന്നത്. അത് നിങ്ങളെ ഇഷ്ടത്തിന് കൂടിയതും കുറഞ്ഞതൊക്കെ വാങ്ങാം. 500 രൂപേനെ ആയിട്ട് കുറവ് തോന്നുന്നു, നല്ലതാണ്. അതിൽ 1000 രൂപയ്ക്ക് വാങ്ങാം, എന്തു ചെയ്യാം. പിന്നെ റേക്ക് തറയിളക്കാനുള്ള സാധനമാണ്, അത് മാന്തി എന്ന് പറയും. അതൊന്നിങ്ങനെ വേണം, 100 രൂപയാണ് അതിൻ്റെ വില. പിന്നെ സ്പെയ്ഡ്, ചകിരിയും ഇതൊക്കെ കോരാനുള്ള, നമുക്കറിയാം കോൺക്രീറ്റൊക്കെ കോരുന്ന ആ സാധനമാണത്. അതൊരു 400 രൂപ 500 രൂപയൊക്കെ ഉണ്ട്. അത് നമുക്കിഷ്ടമുള്ളതൊന്ന് വാങ്ങാം. പിന്നെ ചൂല് എന്ന് പറഞ്ഞാൽ നമുക്ക് വാങ്ങേണ്ട ആവശ്യമൊന്നുമില്ല, അത് വീട്ടിൽ ഉണ്ടാക്കിയാൽ മതി. അതായത് ഞാനൊരു കുട്ടിയെന്നുള്ളൂ. അങ്ങനെ ഈ സാധനങ്ങളൊക്കെ വാങ്ങുമ്പോൾ ഒരു 1300 രൂപ. അതിപ്പോൾ നമ്മൾ സ്പ്രെയർ കൂടുതൽ വാങ്ങുമ്പോൾ, വലിയ സാധനം വാങ്ങുമ്പോൾ അതിനനുസരിച്ചുള്ള റേറ്റായി. ഇപ്പോൾ കുറച്ച് റേറ്റായിട്ട് കൂട്ടിയത് 1300 രൂപ കൂട്ടിയത്. പിന്നെ അതേപോലെ പൊതുവായിട്ടുള്ള മറ്റു കാര്യങ്ങൾ, കിണർ നിർബന്ധമാണ്. കിണറുള്ള സ്ഥലത്താണെങ്കിൽ പ്രശ്നം, നമുക്ക് പിന്നെ എക്സ്പെൻസ് വരുന്നില്ല. കിണറില്ലെങ്കിൽ കിണർ ഉണ്ടാക്കി തന്നെ വേണം, നല്ല വെള്ളം വേണം. അപ്പോൾ കുഴൽ കിണറാണ് നല്ലത്. കുഴൽ കിണറിന് ഏകദേശം 1 ലക്ഷം രൂപയോളം. അത് നമ്മൾ ആയത്തിനനുസരിച്ചിരിക്കും. ഞാനൊരു ഏകദേശ എമൗണ്ടാണ് പറയുന്നത്. ഒരു 400 അടിയൊക്കെ ഉള്ള ഒരു കുഴൽ കിണർ കുഴിക്കാൻ 1 ലക്ഷം രൂപയോളം ചിലവാകും. അപ്പോൾ നമ്മൾ അത് കൂട്ടണം. പിന്നെ ഒരു ടാങ്ക് വേണം, നമ്മളെ വെള്ളമൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കാൻ എന്ന് പറഞ്ഞാൽ കോഴി ഫാമിൽ വെള്ളം സ്റ്റോർ ചെയ്ത് വെക്കൽ നിർബന്ധമാണ്. അത് 1000 കോഴി 1500 ലിറ്റർ മതി. പിന്നെ നമ്മൾ കോഴികൾ എണ്ണം കൂടുന്നതിനനുസരിച്ച് അതും കൂട്ടണം, കാരണം അത് നിർബന്ധമാണ്. അത് 2000 കോഴി ആകുമ്പോൾ 1000 കോഴിയൊക്കെ കൂട്ടണം, കാരണം അത് വെള്ളം എപ്പോഴും സ്റ്റോർ ആയിട്ടിരിക്കണം. പിന്നെ നമ്മൾ പറഞ്ഞ പോലെ ഒരു ഗോഡൗൺ ഉണ്ടാക്കണം. ആ ഗോഡൗണിന് ഈ ടാങ്കിൻ്റെ വില 600 എന്നുള്ളത് ഞാനൊരു എസ്റ്റിമേറ്റാണ്. അത് പല കമ്പനിക്കും പല റേറ്റാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള നിങ്ങൾ വാങ്ങാം. ഞാനിപ്പോൾ ഈ റേറ്റിങ്ങൊക്കെ ഒരു ഏകദേശം റേറ്റ് മനസ്സിലാവാനുള്ള റേറ്റുകൾ ഇടണം.
പിന്നെ സ്റ്റോറേജ് ഇവിടെ തന്നെ ഒരു 30,000 റുപ്യ കൊണ്ട് നമുക്ക് ഉണ്ടാക്കാമെന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. അത് നമ്മൾ ഉണ്ടാക്കുന്ന പോലെ ഇരിക്കും. 30,000 റുപ്യക്ക് ചിലവാക്കിയാൽ മതി. അതിൽ താഴെ ആക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അതിന് താഴെ ആക്കുക. അപ്പോൾ അത് ചെയ്യാം. അങ്ങനെ പിന്നെ കറണ്ട് വലിക്കും അങ്ങനെയൊക്കെ പാടാകുമ്പോഴത്തേന് നമുക്ക് 1,37,500 പൊതുവായിട്ടുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ചിലവ് വരും. പൊതുവായിട്ടുള്ള ഇത് എല്ലാത്തിനും ഉപയോഗിക്കാൻ പറ്റുന്ന സാധനങ്ങളാണെന്നുള്ളത് മനസ്സിലാക്കണം. അതായത് ഇനിയും നമ്മൾ കൂടുണ്ടാക്കുകയാണെങ്കിലും ഈ എമൗണ്ട് തന്നെ ആവുള്ളൂ. അങ്ങനെ ഈ പറഞ്ഞ 1,000 കോയിനെ വളർത്തുന്ന ഒരു കൂടും അതിനനുബന്ധിച്ച കാര്യങ്ങളൊക്കെ പാടാകുമ്പോൾ നമുക്ക് 3 ലക്ഷം രൂപ ചിലവാകും. 3 ലക്ഷം രൂപ ചിലവാകും. ഇതിൽ സ്ഥലത്തിൻ്റെ പൈസ കൂട്ടുന്ന 3 ലക്ഷം രൂപയ്ക്ക് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഇങ്ങനൊരു പരിപാടി സ്ഥലം ഉണ്ടെന്നുണ്ടെങ്കിൽ കഴിഞ്ഞ സ്ഥലം നമുക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ 3 ലക്ഷം രൂപയ്ക്ക് നമുക്കൊരു കോഴി ഫാം സെറ്റാക്കാം. ഇനിയിപ്പോൾ 3 ലക്ഷം ഇനി നമ്മൾ ഒരു 1,500 വേറൊരു കൂടും കൂടി ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഓൾറെഡി നമുക്ക് കിണറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഒരു കൂടും കൂടി ഉണ്ടാക്കിയാൽ മതി. ഒരു കൂടിൻ്റെ എക്സ്പെൻസ് നമുക്കറിയാം എത്രയാണെന്നുള്ളത്. 1,45,000 റുപ്യോളം ചിലവാകും. അപ്പോൾ ആ 1,45,000 കൂടി ഇതിലാണ് കൂട്ടിയാൽ മതി. അപ്പോൾ 4,45,000 റുപ്യക്ക് നമുക്ക് എത്ര 2,000 കോയിനെ വളർത്താനുള്ള കൂടായി. അപ്പോൾ ഇനി 3,000 കോയിനാക്കാൻ അങ്ങനെ കൂട്ടിയാൽ മതി. 1,45,000 കൂടി അതിൽ കൂട്ടിയാൽ മതി. അപ്പോൾ പിന്നെ നമ്മൾ ഒറ്റ ഷെഡായിട്ട് 2,000 കോയിനെ വളർത്തുന്ന 2,500 സ്ക്വയർ ഫീറ്റുള്ള കോയിനെ അതിൽ കൂടെ നമുക്ക് ഉണ്ടാക്കാം. 2,500 സ്ക്വയർ ഫീറ്റുള്ള 2,000 കോയിനെ വളർത്താൻ അത് കുറച്ചും കൂടി വില റേറ്റ് അവിടെ ഇവിടെയൊക്കെ കുറയാൻ സാധ്യതയുണ്ട്. അങ്ങനെ വലിയ മാറ്റമൊന്നും വരില്ല, ചെറിയൊരു മാറ്റം ഉണ്ടാവുള്ളൂ. ഏതായാലും 2,000 കോയിനെ വളർത്താൻ ഇപ്പോൾ നമുക്ക് 4,45,000 റുപ്യാൻ്റെ കൂടും അനുബന്ധിത വെള്ളം കാര്യങ്ങൾക്കുള്ള സെറ്റുകളൊക്കെ പാടാകുമ്പോഴത്തേനും അത്രയും എമൗണ്ട് ചിലവ് വരും. ഇപ്പോൾ ഷെഡ് നമ്മൾ ഉണ്ടാക്കാൻ ഉണ്ടാക്കാൻ ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ തന്നെ ഒരുവിധം പണികളൊക്കെ എടുത്ത് നമ്മൾ തന്നെ ഇറങ്ങുക. നമുക്ക് തന്നെ കയ്യും ഒരുവിധം പണികളൊക്കെ ഞാൻ പറഞ്ഞ ഒരു വല കിട്ടുക അങ്ങനത്തെ ചെറിയ പണികളൊക്കെ ഉണ്ട്. അതൊക്കെ നമ്മൾ തന്നെ എടുക്കുക. വെറുതെ അതിനൊന്നും പൈസ കളേണ്ട ആവശ്യമില്ല. പിന്നെ ഈ ഫാം എന്ന് പറഞ്ഞാൽ ഒരു ബിസിനസ്സുകാരന് തുടങ്ങാൻ പറ്റിയൊരു സംഭവമല്ല. അതിനെ ഞാൻ പറഞ്ഞു തരാം, പൈസ കൂടുതൽ ഉണ്ടാക്കാനുള്ള ഇതിലൊന്നും ആരും ഉണ്ടാക്കരുത്. ഒരു വരുമാന മാർഗം, ഒരു കർഷകൻ എന്ന രീതിയിലുള്ള അതിലാഗ്രഹിക്കുന്നവർക്ക് ഉണ്ടാകാം. അപ്പോൾ ഇതിപ്പോൾ ഫാം ഉണ്ടാക്കാൻ നിസ്സാരമായിട്ടുള്ള കുറച്ച് പണികളേ ഉള്ളൂ. അപ്പോൾ നമ്മളെ നാട്ടിലുള്ള നമ്മളെ അറിയുന്ന പണിക്കാർക്ക് തന്നെ കൊടുക്കുക. ഇൻഡസ്ട്രിയൽ വർക്കായാലും വയറിംഗ് ആയാലും പ്ലംബിംഗ് ആയാലും അതുപോലെ എന്ത് പണിയായാലും നാടൻ പണി ഒക്കെ എല്ലാം ഈ ഫാമിന് നമ്മളെ ആൾക്കാർക്ക് തന്നെ കൊടുത്ത്, നമ്മളെ അറിയുന്ന ആൾക്കാർക്ക് തന്നെ കൊടുത്ത് അത് ഉണ്ടാക്കാൻ നമ്മളും കൂടി കൊടുത്ത്, അല്ലാതെ വേറെ മൊത്തത്തിൽ ആരെങ്കിലും ഏൽപ്പിച്ചിക്കാണ്ട് വലിയ അധിക എമൗണ്ട് ഒന്നും ചിലവാക്കേണ്ട ആവശ്യമില്ല. അങ്ങനെയുള്ളൊരു കേസ് ഇവിടെ വരുന്നില്ല. നമുക്ക് മാത്രം മാനേജ് ചെയ്യാൻ പറ്റുന്ന സംഭവം ഇതിലുള്ളൂ. ഒരു സാധനം നമുക്ക് കിട്ടാത്തതൊന്നും മറ്റൊന്നുമില്ല. അപ്പോൾ ഇതിനെപ്പറ്റി ഷെഡ് ഉണ്ടാക്കാൻ പറ്റി എന്തെങ്കിലും നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ എന്നെ വിളിക്കാം. എൻ്റെ നമ്പർ ഞാൻ ഈ വീഡിയോയുടെ താഴെയുള്ള ഡിസ്ക്രിപ്ഷനിലിടും. വാട്സപ്പ് ഉണ്ടാവും, അതിൽ കോൺടാക്റ്റ് ചെയ്യാം. എന്ത് സംശയം ഉണ്ടെങ്കിലും എന്നോട് ചോദിക്കുക, ഈ സമയം ചോദിക്കാം. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്ന ഈ അറിവ്, ഈ ഫാമിനെ കുറിച്ചുള്ള ചിലവുകളും ഇതൊക്കെ നിങ്ങൾ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. പിന്നെ ഞാനൊരു കാര്യം കൂടി പ്രത്യേകം പറയുകയാണ്, കോഴി ഫാം എന്ന് പറഞ്ഞാൽ ഇന്നത്തെ സാഹചര്യം കുറച്ച് മോശമാണ്. ഇപ്പോൾ എങ്കിൽ പോലും നല്ലൊരു ഞാൻ പറഞ്ഞ പോലെ കർഷകനാവുക എന്നുള്ളതൊക്കെ ഒരു വരുമാന മാർഗം നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. കുഴപ്പമില്ലാത്ത തെറ്റില്ല. ഏതായാലും വരുമാനത്തിൻ്റെ കാര്യങ്ങളും ഇതൊക്കെ ഞാൻ അടുത്ത വീഡിയോയിൽ പറയുന്നുണ്ട്. ഞാൻ അടുത്ത വീഡിയോ അതാണ് ചെയ്യുന്നത്. വരുമാനം എത്ര വരും, എന്തൊക്കെയാണ് നമ്മൾ ഇതിനുള്ളത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ അഭിപ്രായം എന്തായാലും എൻ്റെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. എന്താണ് നിങ്ങളെ സജഷൻസ്, എന്താണ് പോരായ്മകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ, എൻ്റെ ശബ്ദം പോരായ്മ അതൊക്കെ നിങ്ങൾക്ക് പറയാം. ഏതായാലും നിങ്ങൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കമൻറ്റ് ആയിട്ട് രേഖപ്പെടുത്തുക. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് മറ്റുള്ളവരിലേക്കൊക്കെ എത്തിക്കുക, അവർക്ക് ഉപകാരപ്പെടും. നിങ്ങളുടെ കൂട്ടുകാരിലേക്കും കുടുംബക്കാർക്കൊക്കെ എത്തിക്കുക. പിന്നെ അടുത്ത വീഡിയോ ഞാൻ പറഞ്ഞ പോലെ ബ്രോയിലർ കോയിൻ്റെ വളർത്തിൻ്റെ ബുദ്ധിമുട്ട്, രീതികൾ, വരുമാന കണക്കുകൾ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അത് അപ്ലോഡ് ചെയ്ത ഉടനെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം നിങ്ങൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ക്ലിക്ക് ചെയ്യുക. എൻ്റെ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരോടും ഹൃദയം നിറഞ്ഞ നന്ദി പറഞ്ഞു.